السلام عليكم ورحمة الله وبركاته. രാവിലെ ചൊല്ലിവെച്ച ബാക്കി സ്വലാത്ത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലേക്കും. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, പകുതി കിട്ടിയില്ല. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്. ഇൻഷാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. إن شاء الله إن شاء الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. إن شاء الله.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ നീ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വലാത്ത് നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലിയ ആയിരക്കണക്കിന് സ്വലാത്തുകൾ റബ്ബേ നീ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് അവരുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അവിടെ മനസ്സിൽ ഇങ്ങനെ വിങ്ങിക്കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ പ്രതീക്ഷയുള്ളത് സ്വലാത്താണ്. റബ്ബേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാർ അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കളൊക്കെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. പൈസ ഇനിയും കിട്ടാനുള്ളത് പടച്ചവൻ എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കാനുള്ള നല്ല ബുദ്ധി തോന്നിപ്പിച്ച് അതിനുള്ള വഴികളൊക്കെ അവർക്ക് എളുപ്പമാക്കി കൊടുക്കാനുള്ള വഴികൾ ഇനി എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അതുപോലെ 2 മാസം ജോലി ശമ്പളം കിട്ടാൻ ബാക്കിയുള്ളവർ അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ മുതലാളിമാർക്ക് അത് കൊടുക്കാനുള്ള എല്ലാ വഴികളും റബ്ബേ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെയൊക്കെ ജോലിയിലും ഇൽമില് കുടുംബജീവിതത്തിലൊക്കെ നല്ല ബർക്കത്ത് നൽകണം റഹ്മാനെ. അതുപോലെ ശാരീരികമായ വേദന അനുഭവിക്കുന്നവരുണ്ട് അല്ലാഹുവേ, എല്ലാ വേദനകൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ റബ്ബേ സ്വലാത്ത്. ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളും റബ്ബേ എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. ജീവിതത്തിന്റെ ഉടനീളം റാഹത്തും സന്തോഷവും റബ്ബേ നീ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ പ്രതീക്ഷ സ്വലാത്താണ്. സ്വലാത്തിലൂടെ ഞങ്ങളെ വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. മുത്തുനബിയുടെ തിരുനോട്ടം ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബേ നീ നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് അവസാനത്തൊരു 100 സ്വലാത്ത് ബാക്കിയുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് എല്ലാവരും മനസ്സിൽ കരുതിയിട്ട്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒക്കെ മനസ്സ് കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലുക. വിസ അടിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഇന്ന്, എന്താണ് തടസ്സം എന്നറിയില്ല. അല്ലാഹുവേ, ഈ വെള്ളിയാഴ്ച രാവിലെ ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണല്ലോ. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് സ്വലാത്ത് ചൊല്ലുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും കൂടെ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദരന്മാര് സഹോദരിമാര് റബ്ബേ വളരെയധികം പ്രതീക്ഷയോടെ നിന്റെ ഹബീബിന്റെ സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസിൽ വന്നിരിക്കുന്നവരാണ്. അല്ലാഹ്, നീ കൈവെടിയല്ല റഹ്മാനെ. അല്ലാഹുവേ, നീ കൈവെടിയല്ല റഹ്മാനെ. മുറാദൊക്കെ റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. തടസ്സങ്ങളൊക്കെ റബ്ബേ നീ നീക്കി കൊടുക്കണം റഹ്മാനെ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ റബ്ബേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അതൊക്കെ നീക്കി എത്രയും പെട്ടെന്ന് അത് എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, സന്തോഷം അവർക്ക് നീ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്ഥലം വാങ്ങാൻ
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ഫതഹ് തുറന്നു തരുമാറാകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഒക്കെ നീക്കിയിട്ട് സന്തോഷവും റാഹത്തും നൽകുമാറാകട്ടെ. റബ്ബേ, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ലോ റഹ്മാനെ. സ്വലാത്ത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് അപ്പോൾ എല്ലാവരും അവസാനത്തെ 100 സ്വലാത്ത് അൽ ഇഖ്ലാസോട് കൂടി ചൊല്ലുക. റിസൾട്ട് പെട്ടെന്ന് കിട്ടും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഈ മജ്ലിസ് ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള ആ മജ്ലിസുകളിൽ ഉൾപ്പെടുത്തട്ടെ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസുകൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. കഴിഞ്ഞു 15 കൂടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് തന്ന ആയുസ്, സമയം, സമ്പത്ത്, ആരോഗ്യം ഒക്കെ ചെലവഴിച്ച് ഈ വെള്ളിയാഴ്ച രാവിലെ 500 സ്വലാത്ത് ചൊല്ലാൻ, അതെങ്കിൽ കേൾക്കാൻ, അതല്ലെങ്കിൽ ആ ഒരു മജ്ലിസിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് പലവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദൻ. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ഇത്രയും സമയം ചൊല്ലിയ സ്വലാത്തുകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ ഖബൂലാക്കണ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണ റഹ്മാനേ. അല്ലാഹുവേ, ഇതിന്റെ എല്ലാ മിസ്ൽ സവാബിനെ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനേ. അല്ലാഹുവേ, മനസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരന്മാര്, സഹോദരിമാരുണ്ട്. അവിടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്. അല്ലാഹുവേ, എല്ലാ ഹലാലായ മുറാദുകൾ റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണ റഹ്മാനേ. അല്ലാഹുവേ, നീ ഹാസിലാക്കി കൊടുക്കണ റഹ്മാനേ. മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്തു കൊടുക്കണ റഹ്മാനേ. അല്ലാഹുവേ, എന്ത് ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ടാണോ ഈ മനസ്സിൽ പങ്കെടുക്കുന്നത്, അല്ലാഹുവേ, മുത്തുനബിയുടെ സ്വലാത്ത് അത് എല്ലാത്തിനും പരിഹാരമാണല്ലോ റബ്ബേ. ആര് നല്ല നെയ്യത്തോട് വന്നിരിക്കുന്ന സഹോദരന്മാര്, സഹോദരിമാര് റബ്ബേ നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനേ. തടസ്സങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണ റഹ്മാനേ. സങ്കടങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണ റഹ്മാനേ. അല്ലാഹുവേ, നീ ഏറ്റെടുക്കണ റഹ്മാനേ. ആര് കൈവെടിഞ്ഞാലും റബ്ബേ, ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല റഹ്മാനേ. പണം കിട്ടാനുള്ളവരുണ്ട്, അല്ലാഹുവേ, അത് കൊടുക്കാനുള്ളവർക്ക് എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണ റഹ്മാനേ. അവർക്ക് ആ മനസ്സ് നീ നൽകണ റഹ്മാനേ. അല്ലാഹുവേ, ശമ്പളം കിട്ടാത്തവരുണ്ട്, അല്ലാഹുവേ, അവരൊക്കെ മുതലാളിമാർക്ക് റബ്ബേ കൊടുക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണ റഹ്മാനേ. എന്ത് തടസ്സങ്ങളാണോ ഒക്കെ നീ നീക്കി കൊടുക്കണ റഹ്മാനേ. അല്ലാഹുവേ, എല്ലാം നീക്കി കൊടുക്കണ റഹ്മാനേ. കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണ റഹ്മാനേ. അല്ലാഹുവേ, അതുപോലെ രോഗം കൊണ്ട് വിഷമം പറഞ്ഞവരുണ്ടെല്ലാം, അല്ലാഹുവേ, രോഗം നൽകുന്നവനും ശിഫ നൽകുന്നവനുമായ റബ്ബേ, പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണ റഹ്മാനേ. അല്ലാഹുവേ, ആജിലായ ശിഫാ നീ നൽകണ റഹ്മാനേ. ഈ മനസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ ഇവിടൊക്കെ ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ മിസ്ൽ സവാബ് നീ എത്തിക്കണ റഹ്മാനേ. അല്ലാഹുവേ, ഒരു കേസുണ്ട്, അത് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാഹ് ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണ റഹ്മാനേ. അല്ലാഹുവേ, ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണ റഹ്മാനേ.
ഇതിൽ നിന്നും രക്ഷ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഖൈറിന്റെ വഴികളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എത്രയും പെട്ടെന്ന് ഖൈറായ ഫതഹുകൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ പലവരും പല വിഷമം പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ ഇവരൊക്കെ സ്വലാത്തിന്റെ മജ്ലിസിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരാണ്. അല്ലാഹുവേ നിന്റെ ഹബീബായ മുത്തുനബിയുടെ സ്വലാത്താണ് ഞങ്ങൾക്ക് പ്രതീക്ഷ. അല്ലാഹുവേ കൈവടിയല്ല റഹ്മാനെ. അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്കൊക്കെ റബ്ബേ ഇതിന്റെ മിസ്ൽ സവാബ് നീ എത്തിക്കണേ റഹ്മാനെ. ഖബർ നീ സന്തോഷമാക്കണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. സർവ പാപങ്ങളും റബ്ബേ നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളും ഒരു സമയം വിട്ടു പോകേണ്ടവരാണ്. ഞങ്ങളുടെ സമയം എപ്പോഴാണ്, എവിടെ വെച്ചാണ്, ഏത് രൂപത്തിലാണെന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലാഹുവേ മരണം ഹൈറാകുന്ന സമയം റബ്ബേ അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. കാമിലായ ഈമാനോട് കൂടിയുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഈ കാമിലായ ഈമാനോട് കൂടിയുള്ള മരണം നൽകണം റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണം റഹ്മാനെ. ആ സമയം ലഈനാക്കപ്പെട്ട ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളുടെ ആഖിബത്ത് നന്നാവാൻ കാരണമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ മനസ്സ് നീ നന്നാക്കി തരണേ റഹ്മാനെ. കിബ്റില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ മജ്ലിസിലുള്ള മുഴുവൻ സഹോദര സഹോദരിമാരും ലൈക്ക് ചെയ്തവരുണ്ട്, ഷെയർ ചെയ്തവരുണ്ട്, പ്രോത്സാഹനങ്ങൾ നൽകിയവരുണ്ട്. ആത്മാർത്ഥമായി നല്ല ഉദ്ദേശത്തോടെ ഇവിടെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പങ്കെടുത്തവരുണ്ട്. അല്ലാഹുവേ നീ ഖബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. നീ തട്ടിക്കളയല്ല റഹ്മാനെ. അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഒടുക്ക മനസ്സിൽ എന്ത് ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അതെല്ലാം അറിയുന്ന രാജാതിരാജനായ അല്ലാഹ് ഹബീബായ മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലി മജ്ലിസിൽ വെച്ച് ദുആ റബ്ബേ നീ ഖബൂലാക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കണം റഹ്മാനെ. നരകം തൊടാതെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ഒരുമിച്ച് കൂടിയ സ്വലാത്ത് ഞങ്ങളുടെ ഖബറിൽ വെളിച്ചമേകണേ റഹ്മാനെ. അല്ലാഹുവേ വെളിച്ചമേകണേ റഹ്മാനെ. ആ സിറാത്ത് പാലം ഞങ്ങൾക്ക് നീ വെളിച്ചമാക്കി തരണേ റഹ്മാനെ. ആരുമില്ലാതെ തനിച്ച് കിടക്കുന്ന കൂരിട്ട് ഖബറിൽ റബ്ബേ ഞങ്ങൾക്ക് ഇതെല്ലാം ഒരു നേരം പോക്കാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടി മുഴുവൻ ആളുകൾക്കും റബ്ബേ ഞങ്ങൾ ഖബറിൽ ഒരു നേരം പോക്കാക്കി തരണേ റഹ്മാനെ. ഈ മജ്ലിസൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കണം റഹ്മാനെ. കടമുള്ളവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള ഹൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ.
ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ റബ്ബേ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അവിടെ രോഗങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഞങ്ങൾ പലവരും രോഗങ്ങളെ കൊണ്ട് കിഡ്നി സംബന്ധമായി, നടുവേദന സംബന്ധമായി, തലക്ക് വേദന സംബന്ധമായി, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പല പ്രശ്നങ്ങളും വേദനകളും തരിപ്പുകളും കടച്ചിലുകൊണ്ടും പ്രയാസം പറഞ്ഞവരുണ്ട്, അറിയിച്ചവരുണ്ട്. അല്ലാഹ് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഇരുലോക വിജയങ്ങൾക്ക് കാരണമാകുന്നതാണല്ലോ സ്വലാത്ത്. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ റബ്ബേ സ്വലാത്ത്. ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരുടെയും എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ആ മദീനയിലൊന്നെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മദീന ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ. ഈ ഒരുമിച്ച് ചൊല്ലിയ സ്വലാത്തുകളൊക്കെ അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ആ മദീനയിൽ എത്തിക്കണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ മക്കത്തുൽ മുകറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. എല്ലാ വഴികളും നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ആരോഗ്യവും സമ്പത്തും എല്ലാം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ സ്വലാത്ത് അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു മാത്രമൊക്കെ കബൂലാക്കട്ടെ. പൈസ കിട്ടിയാൽ ഉടനെ നിങ്ങളെ അറിയിക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ ശമ്പളം കിട്ടിയാൽ നിങ്ങൾ അറിയിക്കണം. അല്ലാഹു സുബ്ഹാനഹു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് റിസൾട്ട് അല്ലാഹു കാണിച്ചു തരുമാറാകട്ടെ. മൊത്തം 49 പേരാണ് മെമ്മറി ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അത് 50 ഇൻഷാ അല്ലാഹ് ആകുമെന്ന് വിചാരിക്കാം. അതിൽ സ്ഥിരം പങ്കെടുക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഓക്കെ അല്ലാഹ് എത്രയും പെട്ടെന്ന് അത് പിന്നെ തരാനുള്ള വഴികളൊക്കെ അവർക്ക് തുറന്നു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് ദുആയിൽ എപ്പോഴുള്ള ആൾക്കാരാണ്. ഷാന, ഖദീജ, അതുപോലെ ഷെരീഫ്ക, കോയ, കേൾട്ടൻ, ഇസ്സ, കാട്ടിലെ രാജാവ്, അങ്ങനെ സുൽത്താൻ, അങ്ങനെ കുറച്ച് പേര് ടിക്ടോക്കുള്ള കുറച്ച് പേരൊക്കെ ലിസ്റ്റിൽ എപ്പോൾ ഉള്ളതാണ്. 49ഓളം പേരുകളുണ്ട്. നമ്മളെപ്പോൾ ഹറമിൽ പോവുകയാണെങ്കിൽ ദുആ ചെയ്യുമ്പോൾ അവരൊക്കെ എന്തായാലും നമ്മുടെ ലിസ്റ്റിൽ വരുന്ന ആൾക്കാരാണ്. സ്ഥിരം കാണുന്ന സ്ഥിരം പങ്കെടുക്കുന്ന ആളുകളാകുമ്പോൾ എന്തായാലും ഉൾപ്പെടില്ല. അതിലേക്ക് 49 ആൾക്കാർ ഓൾറെഡി ആയത്. ഇൻഷാ അല്ലാഹ് 50ാമത്തെ ലിസ്റ്റിക്ക് ചിലപ്പോൾ ഒരാളും കൂടി 2 ദിവസം കഴിഞ്ഞാൽ എത്താൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. ഞാൻ വർഷങ്ങളായി നമ്മളതിൽ ഇൻഷാ അല്ലാഹ് പുതിയ 1-2 ഐഡികൾ സ്ഥിരമായിട്ട് 2-3 ദിവസമായിട്ട് സ്ഥിരമായിട്ട് വരുന്നു. നമ്മൾ സ്ഥിരം വരുന്ന ആളുകളെ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. സ്വലാത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവരെപ്പോഴും നമ്മൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിൽ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ്. ഇന്ന് ഹദ്ദാദ് റാത്തീബ് മിക്കവാറും സൗദി മക്ക സമയം 5:50 6 മണി മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ 5:50 6 മണിക്കായിരിക്കും. അന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടി രാത്രി ഫുള്ള് ഡ്യൂട്ടി ആയിരിക്കും. അതാണ് ഓക്കെ സ്കൂൾ എക്സാം
അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകട്ടെ. പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിന്ന് എടുത്ത് എഴുതാൻ വളരെ സന്തോഷത്തോടെ എഴുതി പൂർത്തീകരിക്കാൻ ഉന്നത വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. പങ്കെടുക്കും. ഐ ഡി പ്രശ്നം. ഐ ഡി നമ്മൾ പെട്ടെന്ന് ഇതിലിപ്പോൾ ഒരാളെ എനിക്ക് പരിചയം ഉണ്ടാവില്ല, ഒരാളെ എനിക്ക് പരിചയം ഉണ്ടാവില്ല. നമുക്ക് ആ ഐ ഡീൻ്റെ ഒരു പേര് മാത്രമേ ഓർമ്മ, ആരും പേഴ്സണലായിട്ട് കൂടുതൽ ആൾക്കാരും പരിചയമില്ലാത്ത. പിന്നെ എന്തെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നവരൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു സലാത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കാരല്ലേ, അപ്പോൾ വരുന്ന ഐ ഡികൾ സ്ഥിരമായിട്ട് എപ്പോഴും ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരു ഐ ഡി സ്ഥിരം വരുന്നുണ്ട്, ലിസ്റ്റിലേക്ക് കയറുമെന്ന് വിചാരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഓക്കെ, ഞാനും പോകണം, എനിക്ക് കുട്ടികളെ എടുക്കാനായി, കുട്ടികളെ കോളേജിൽ നിന്ന് കൊണ്ടുവരാനായി. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. തിരക്ക് ആയുസ് ഉണ്ടെങ്കിൽ, ടൈം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മക്ക സമയം മഗ്‌രിബിന് ശേഷം ഹദ്ദാദ് ഉണ്ടാവും, പറ്റുന്നവർ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. ഉസീക്കും ബിദുആ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.